തീർച്ചയായിട്ടും ഈ ചെയിൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്നുള്ളതല്ല. കുറേ എണ്ണങ്ങൾ പോയി വേറെ കുറേ പുതിയ എണ്ണങ്ങൾ വന്നു എന്നുള്ളതല്ലാതെ ഇവിടുത്തെ ഒരു സ്ഥിതിവിശേഷങ്ങൾക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മറ്റ് സംഭവ വികാസങ്ങൾക്കും ഒരു മാറ്റം വന്നിട്ടില്ല. ഇപ്പോൾ ഒരു രമ്യ പോയി സൗമ്യ വന്നു, അല്ലെങ്കിൽ ജിഷ പോയി നിഷ വന്നു, പ്രതിമ പോയി സുഷമ വന്നു, ഷാരി പോയി ആനി വന്നു, മേരി പോയി മറിയം വന്നു എന്ന് പറയുന്ന പോലെ എറണാകുളത്ത് നിന്ന് ചങ്ങരംകുളം അല്ലെങ്കിൽ മലപ്പുറം ടു കോഴിക്കോട് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തിരുവനന്തപുരം അല്ലെങ്കിൽ കന്യാകുമാരി എന്ന് പറയുന്ന പോലെ സ്ഥലങ്ങളോ ആളുകളോ ഇത് സ്പെല്ലിങ്സ് അങ്ങനെയൊക്കെ വ്യത്യാസം വന്നു എന്നുള്ളതല്ലാതെ വേറൊരു മാറ്റവും അവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, വരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ആ ഒരു പ്രഹസന പരമ്പര ആ ദിവസങ്ങൾ അരങ്ങേറിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതപ്പോൾ ഒരാളുടെ പ്ലാനായിരുന്നോ? അല്ലെങ്കിൽ ഇവര് ജോയിന്റ് എടുത്തൊരു എഫേർട്ടായിരുന്നോ? എന്ന് ഒരാള് ഒരു കോമൺ സെൻസ് ഉള്ള അല്ലെങ്കിൽ ഒരു തികച്ചും യാതൊരു വിശേഷബുദ്ധിയും ഇല്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ ചിന്തിച്ചു പോകുന്നതില് ആരെയും തെറ്റു പറയാൻ പറ്റില്ല.